എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ജിജോ വാളുക്കാരൻ. ഇന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ചോദിച്ച രണ്ടുമൂന്ന് ചോദ്യങ്ങളാണ്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഇറ്റലിയിൽ എങ്ങനെയുണ്ട് എന്നുള്ള അറിയുവാനുണ്ട് പലരും ചോദിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ, ഇപ്പോൾ തണുപ്പ് പതുക്കെ മാറി ചൂടിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഏകദേശം സെപ്റ്റംബർ പകുതി വരെ ഈ കാലാവസ്ഥയായിരിക്കും, ചൂട് കാലാവസ്ഥയായിരിക്കും ഉണ്ടാകുക. ഇപ്പോൾ ചൂടിലേക്ക് കടന്നതുകൊണ്ട് ഈ പുറം പണികൾ, അതായത് ഗാർഡൻ ക്ലീനിങ്, അതുപോലെ തന്നെ മുന്തിരി തോട്ടങ്ങളിലെ ക്ലീൻ ചെയ്യൽ, പച്ചക്കറി തോട്ടങ്ങൾ, ഇത്തരത്തിലുള്ള പണികളെല്ലാം ആരംഭിച്ചു. അതുകൊണ്ട് ഒരുപാട് പേർക്ക് അങ്ങനെ പുറം പണികൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഹോട്ടലുകൾ, ഈ കടലിൻ്റെ സൈഡിലൊക്കെയുള്ള ഹോട്ടലുകളൊക്കെ അവർ ക്ലീനിങ് തുടങ്ങി. ഈസ്റ്റർ പ്രമാണിച്ച് ഒരുപാട് ഹോട്ടലുകളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ടൂറിസം മേഖല ആരംഭിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ചൂടുകാലമാണ്, ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ടൂറായിട്ട് ഇവിടെ വരുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന്. അത് കൊറോണയുടെ സമയത്തും ഒരുപാട് പേര് ഇവിടെ വരികയുണ്ടായി. വരുന്നവരൊക്കെ ഭൂരിഭാഗം എനിക്ക് തോന്നുന്നു അവർ ഫ്രാൻസിൽ, ജർമ്മനിയൊക്കെ കറങ്ങിയിട്ടൊക്കെയാണ് ഇവിടെ എത്തുന്നത്. അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്തെ എല്ലാവർക്കും അറിയേണ്ടത്, ഈ യുദ്ധം, ഉക്രൈനിലെ യുദ്ധം വന്നതോടുകൂടി ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. യുദ്ധം വന്നതോടുകൂടി നമുക്ക് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സംഭവിച്ചതുപോലെ തന്നെ പെട്രോളിന് ഒരുപാട് റേറ്റ് കൂടി. അതായത് ഏകദേശം 1 യൂറോ 50 സെൻറ്റിൽ താഴെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന പെട്രോൾ ഡീസലൊക്കെ 2 യൂറോ 35 സെൻറ്റ്, 2 യൂറോ 50 സെൻറ്റ് വരെ ഉയർന്നു. പിന്നീട് ഗവൺമെൻറ് ടാക്സിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി. ഇപ്പോൾ 2.60 2.80 എന്ന രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും വില കൂടുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില അല്പം കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഈ കെയർടേക്കറായിട്ട് ജോലി ചെയ്യുന്ന ആളുകളെ ഇത് ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ചില കടകളിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവിടെ അവർ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിക്ക് മുൻപൊക്കെ യുദ്ധം തുടങ്ങിയ സമയങ്ങളിലൊക്കെ കടകളിൽ നമുക്ക് ഓയിലൊക്കെ എടുക്കാൻ, സൺഫ്ലവർ ഓയിലൊക്കെ നമ്മൾ എടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ 2 ബോട്ടിൽ കൂടുതൽ ഒരാൾക്ക് അനുവദനീയം ആയിരുന്നില്ല. ഇപ്പോൾ അല്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആളുകൾ പറയുന്നു ഇനിയും ചിലപ്പോൾ ഇതിൻ്റെ ഒരു ക്ഷാമം വന്നേക്കാം എന്ന് പറയുന്നതുകൊണ്ട് പല ആളുകളും കൂടുതലായിട്ട് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സാധനങ്ങൾക്ക് ഒരു ദൗർലഭ്യം ഉണ്ട്, എന്നിരുന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മലയാളികളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, അതായത് ഉക്രൈനിൽ നിന്ന് ഒരുപാട് പേര് ഇറ്റലിയിലും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉക്രൈൻകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇറ്റലിയിലും ഒരുപാട് പേര് വരുന്നത് കൊണ്ട് ജോലിക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പലരും പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ഇനി കുറച്ചും കൂടി കഴിഞ്ഞാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ കാരണം എന്ന് വെച്ചാൽ യുക്രൈൻസിന് 2 വർഷം വരെ ജോലി ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഗവൺമെൻറ് കൊടുക്കുമെന്നാണൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ മലയാളികളുടെ ഇടയിൽ തന്നെ അവർ പറയുന്നുണ്ട് ഉക്രൈൻസ് ഒരുപാട് വരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കെയർടേക്കർ ജോലിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയും. കാരണം കൂടുതലും ഇപ്പം ഞാൻ നിൽക്കുന്നത് ഫ്രീലി വെനീസിയ ജൂലിയ എന്ന് പറയുന്ന റീജിയണിലാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ പേരും ഈ കെയർടേക്കറായിട്ട് ജോലി ചെയ്യുന്നത് ഈ ഉക്രൈൻസാണ്. അപ്പോൾ അങ്ങനെ ആളുകളുടെ ഇടയിൽ ഒരു സംസാരം നടക്കുന്നുണ്ട്. അതൊക്കെയാണ് യുദ്ധത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇവിടെ മലയാളികൾക്ക് ആർക്കും അങ്ങനെ ജോലിയില്ലാതെ ഇരിക്കുന്ന വളരെ കുറച്ച് പേർക്ക് ഉണ്ട്. എന്നിരുന്നാലും മിക്കവർക്കും തന്നെ ജോലി ഉള്ളതായിട്ടാണ് എൻ്റെ അറിവ്. പിന്നെ അറിയേണ്ടത് കോവിഡ് സംബന്ധിച്ച് ഈ കഴിഞ്ഞ ഏപ്രിലിന് മുൻപ് വരെ നമുക്ക് ഗ്രീൻ പാസ് നിർബന്ധമായിരുന്നു, അതുപോലെ തന്നെ മാസ്ക് നിർബന്ധമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓപ്പൺ സ്ഥലങ്ങളിലൊന്നും നമുക്ക് മാസ്ക് നിർബന്ധമല്ല, അതുപോലെ തന്നെ ഗ്രീൻ പാസും നിർബന്ധമല്ല. ആദ്യമൊക്കെ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ചെല്ലണമെങ്കിൽ, ചെന്ന് അവിടുത്തെ ടോക്കൺ എടുക്കണമെങ്കിൽ നമുക്ക് ഗ്രീൻ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇപ്പം 1ാം തീയതി തുടങ്ങി അതിലൊക്കെ ഒരുപാട് ഇളവ് വരുത്തിയിട്ടുണ്ട്.
പണ്ട് ഈ കൊറോണ ഉണ്ടായിരുന്ന സമയത്ത് പള്ളികളിലൊക്കെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഒരു ബെഞ്ചിൽ രണ്ടു പേർക്കേ ഇരിക്കാൻ പാടുള്ളൂ. പക്ഷെ ഈ ഞായറാഴ്ച തുടങ്ങി ആ ഇരിക്ക ഓരോ സീറ്റുകളിലൊക്കെ നമുക്ക് ഇരിക്കേണ്ട സീറ്റുകളൊക്കെ അവർ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇവിടെ മാത്രം ഇരിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇപ്പോൾ അതെല്ലാം എടുത്തു കളഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പള്ളി ചെന്നപ്പോൾ ബെഞ്ചുകളിലെല്ലാം ഫുള്ളായിട്ട് ആളുകൾ ഇരുന്നു. കോവിഡിന്റെ എണ്ണം ഇപ്പോഴും ഉണ്ട് പണ്ട്, പക്ഷെ ആരും അതിനെക്കുറിച്ച് അധികം മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ കോവിഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അത് ആരും അതിനൊരു ചെറിയൊരു ജലദോഷം പോലെയാണ് എല്ലാവരും കണ്ടുകൊണ്ട് പോകുന്നത്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഈ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.